ഇന്ന് വീഡിയോ ഒന്നും ഇടാനൊന്നുമില്ല. പക്ഷെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം. പിന്നെ ഇന്നിപ്പം ചെറുങ്ങനെ സുഖമില്ലായ്മ തോന്നിപ്പോയിട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ലൈവ് 2:30 ഉണ്ടാവുമെന്ന് വിചാരിക്കണം. പിന്നെ ഞാനിങ്ങനെ കുറേ ആയിട്ടില്ല നിങ്ങൾ ഇവിടെയൊക്കെ കണ്ടിട്ട്. മറ്റത് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാണല്ലോ ലൈവ് ഇടല്. അതൊക്കെ ഇപ്പം നിർത്തിയില്ല. എല്ലാവർക്കും എൻ്റെ തെങ്ങിനോട് ദേഷ്യമായാറ് ഞാനതാണ് നിർത്തി. പിന്നെ ഇന്നിപ്പോൾ മോൻ പറഞ്ഞ അമ്മച്ചി ഒരു വണ്ടി നോക്കിയാൽ നീങ്ങണില്ല, മെല്ലെ പോകണുള്ളൂ എന്ന് പറഞ്ഞു. ആ വണ്ടി ഞാനൊന്ന് വീഡിയോ എടുത്ത് നോക്കിയാൽ അപ്പം അത് റോഡ് നന്നാക്കണ ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനൊരു വീഡിയോസ് കൊടുത്ത് നോക്കി. പിന്നെ തന്നെ എല്ലാവരും ലൈവിലേക്കൊക്കെ വരണം കേട്ടോ. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. ലൈക്ക് മറക്കരുത്, കമൻറ്റ് മറക്കരുത്, ഷെയർ മറക്കരുത്, സപ്പോർട്ട് സബ്സ്ക്രൈബ് കൂട്ടത്തിൽ മറക്കരുത് എല്ലാവരും കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ബൈ, ടാറ്റ.